ഞാൻ മിണ്ടില്ല. ഒരു ഉമ്മ ഒരു ഉമ്മ താടി. ഒരു ഉമ്മ താടി പറ. ഒരു ഉമ്മ താടി. ഒരു ഉമ്മ താടി. കാക്കി കാക്കി കൂടെ വിടേ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? പാട്ട് പാടാൻ പറ. അവന് തലയിൽ ഉൾപ്പെടുത്ത പാട്ട് പാടും. കാക്കി കൂടെ വിടേ, കാക്കി കാക്കി കാക്കി. എന്റെ റോക്കിനെ പോലെ കണ്ണാടി നോക്കിപ്പോ പറയുന്നല്ലേ. പറന്നുപോയ റോക്കിയില്ലേ, അറിയാത്തവർക്ക് പറയാൻ കേട്ടോ. അത് പറന്നുപോയ റോക്കിന്റെ അതേ ക്യാരക്ടറാണ്. ഉമ്മ ഡാഡി. ഉമ്മ എങ്ങനെ പൂച്ചെത്ത ഇപ്പഴൊന്നും പഠിപ്പിച്ചു കൊടുക്കില്ല. എനിക്ക് മതിയായിട്ട് കുട്ടികളൊന്നും പഠിപ്പിച്ചിട്ട് മതിയാ. 9 മണി 9:30 സമയം കിടക്കാല്ലേ. മക്കൾ ഇങ്ങനെ കിടത്തുക രാത്രി. എന്താ അവന് സമയമായിട്ടില്ല. മിന്നു ആയിക്കോട്ടെ, അവൻ തുറന്നു വരുന്ന അവന് സമയമായിട്ടില്ല. അവന് 11 മണിയാണ് ടൈം. അവൻ തുറന്നു വെളിയിൽ വരും. അതാ എങ്ങനെ അറിയോ, നമുക്ക് 11 മണി വരെ പുറത്തും, അത് കഴിഞ്ഞാൽ അവൻ കൂട്ടിക്കയറുള്ളൂ. ഇന്നിപ്പോ 9:30 മിന്നു കൂട്ടി കയറ്റിയിട്ടുണ്ട്. 8 മണിയായപ്പോ റൂമിലേക്ക് വരാൻ കിടന്നിട്ട് കരഞ്ഞു. റൂമിലേക്ക് വരാൻ കൊണ്ടാക്കടി വേണ്ട നിൽക്കുന്നു. ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇവൻ സമയമായിട്ടില്ല. നോക്കട്ടെ അവൻ വരുമോ. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. എന്നിട്ട് അവൻ വെളിയിൽ വന്നാലോ. അവനും പോച്ച കൊടുത്തു. ആ ഭാവമൊക്കെ പോച്ച കൊടുത്ത് ഇവിടെ ഞങ്ങളെ കാണുന്ന പോലെ വെക്കും. ദേ ഇല്ല കിടന്നോട്ടാ. ഇവന് രാത്രി പല്ലി വരും പറഞ്ഞിട്ട് എല്ലാവരുടെയും അടച്ചു കൊടുക്കും. രാത്രി പല്ലി വന്നോ പറഞ്ഞിട്ട് കരയും. കണ്ടല്ലോ ഞാൻ പറഞ്ഞിട്ട് ഇതിന് കുട്ടിനെ കൂട്ടിലാക്കണ്ടെന്ന്. ഇപ്പൊ അല്ലെങ്കിൽ അവന്റെ സമയം കണ്ടിട്ട് അവൻ വരുമോ. അവന്റെ സമയം 11 മണിയാണ്. നീ എന്തിനു വെറുതെ കൂട്ടിലാക്കണ്. രാത്രി ഞങ്ങൾ ഉറങ്ങി 11 മണിയാവും നമ്മൾ കിടക്കുമ്പോഴൊക്കെ. അതുവരെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കില്ലേ. കിടന്നിട്ട് 2ാം പ്രാവശ്യം ഞങ്ങൾ എണീറ്റ് വന്ന് എന്നിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കുമ്പോഴാണ് ഇവനെ കൂട്ടിലാക്കിയ. പിന്നെ അവൻ എണീറ്റ് വരില്ല. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ രാവിലെ 8 മണി വരെ ഇരിക്കും. 8 മണി വരെ മിന്നു പഴം കഴിച്ചാ പോണു. അവൻ കഴിക്കുന്നുണ്ടില്ലേ പഴം കഴിച്ചിട്ട്. ഇന്ന് നീ പണി ചെയ്ത കാരണം എത്ര നേരം തുടക്കലല്ലേ, വീട് വൃത്തിയാക്കലല്ലേ. പണി ചെയ്താൽ തന്നെ വേർക്കുള്ളൂ മിന്നു, ക്ഷീണിക്കുള്ളൂ. വേർപ്പിന്റെ അസുഖം. രാത്രി ഇത്ര നേരം പണി ചെയ്തില്ലേ. കുളിച്ച ആ സമയത്ത് മിണ്ടാണ്ടിരിക്കല്ലോ. കൊണ്ട് ഞാൻ പറഞ്ഞതാണ് ചെയ്താൽ മതിന്ന്. അപ്പൊ ഈ പിള്ളേര് ഇതുണ്ടോ, ഇതാണ് രാത്രി വിശേഷം നമ്മുടെ മക്കളുടെ കേട്ടോ. ഇതാണ് രാത്രി വിശേഷം അല്ല മിന്നോ നമ്മുടെ പിള്ളേരുടെ. ഇനി ഇത് കുറേ നേരം തന്നെ തൊടാനേക്കില്ല. രാത്രിയായ മുത്തുമണി ബാ അമ്മ നോക്കിയോട്ടെ. മുത്തുമണി ബാ അമ്മ. രാത്രി ആയതിനൊരു സുഖേടുണ്ട് അമ്മ. എന്താണ്ടാ ഇതാ തെരിഞ്ഞ ചെക്ക അതിന് നല്ല കൊതി ചോര വരും. എനിക്ക് വയ്യപ്പാ. ഇത് ഈ കുട്ടി പിന്നെയും കുഴപ്പമില്ല. എന്ത് മുത്തേ എന്തുമാ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. ഇപ്പൊ കേറി അവിടെ സുഖമായിട്ട് വവ്വാലിരിക്കും പോലെ ഇരിക്കും. മാറ്റിത്തരാണ്ട അമ്മ. ഇതെന്താണ്ടത് ഡ്രസ്സ് മാറ്റാൻ വരണ്ട ബനിയൻ. എന്തിന്റെ വവ്വാല്
വവ്വാലേ ഇത് ഡ്രസ്സ് മാറ്റാതില്ല അപ്പിയിട്ട് വെക്കില്ല നീ നിന്നിട്ട്. എന്തുമ്മാ അന്റെ പെണ്ണേ ഉപ്പൂ. ഇനി കൂട്ടി വെക്കോ, കുടിക്ക് വെക്കോ, അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ നീ അപ്പിയിടും. കണ്ടാ അതിനൊരു ശുഷ്കാന്തി ഉണ്ട് അതിന് കുടിക്ക് കയറാൻ. കൊറച്ച് കഴിഞ്ഞിട്ട് അമ്മ കുഴച്ച് തരാട്ടമ്മാ. ഒന്നും ഞാൻ ചെയ്യില്ലടാ. പിന്നെ കൊടുക്കാം ഞാൻ. ഇത് കേറാൻ കിട്ടണ്ട കേട്ടാ. എന്താണ്ടാ നീ എന്നെ കൊത്താൻ വരുന്നേ വവ്വാലെ? വിളിക്കും പിന്നെ നീ ഇത്തിരി അങ്ങനെ തള്ളി വെക്കട്ടെ. ഞാൻ കിടന്നു കഴിഞ്ഞാൽ എന്നെ വന്ന് കൊത്തും. ഇറങ്ങി വന്നിട്ടേ അവന്റെ മകനാണ്. അങ്ങനെ വിട്ടാ പറ്റുമോ? എന്താ നിക്ക്? എന്താണ് നിക്ക്? അമ്മ പറന്നു വന്ന് കൊത്താൻ വന്നത്. ഇത് മണിയല്ലേടി. എവിടിച്ച് പോണ്? എവിടിച്ച് പോണ്? കുടിക്കൊന്നും പോണ്ട, പൊക്കോ. ഇനി കുടിക്ക് പോവാം. കൂട് എന്തൊരു ഇഷ്ടമാണോ അറിയാം അതിന്. കൂടാക്കി തരാം. കേറിക്കോ. കൂടെ വൃത്തിയാക്കിയില്ല അല്ലെ പിന്നെ. അതായത് അരിയും പൊടിയൊക്കെ ആയതാണ്. ഗോതമ്പ് മാവിൻ്റെ ഇത് ഇട്ട് കൊടുത്ത കാരണം ഇത്രയും വൃത്തിയേടായത്. എല്ലാം വൃത്തിയാക്കി. നിന്റെ കൂടൊക്കെ വൃത്തിയാക്കിയില്ലടാ. ഇത് ശ്രദ്ധിച്ചില്ല, അതാണ്. അവന്റെ മകൻ, അവന്റെ സ്വത്ത് മതി. കേണിയും പറ്റി. കിടന്നോ ഇനി ഇങ്ങോട്ട് വന്ന കൊല്ലിഞ്ഞ പറന്നു വന്ന. കുഞ്ചുമണി പയം വേനടി. പയം കഴിച്ചേരി. ഗുഡ് നൈറ്റ്. രാത്രി 11 മണിയായി. 11 മണിയായി. 11 മണിയായി. പിന്നെയും കൊത്താൻ പറ്റില്ല. നമുക്ക് എന്ത് കയ്യിലും മാത്രം കൊത്താൻ. ഞാനിപ്പോ കൂട്ടുന്നെടുത്ത് ഉമ്മ തന്ന് പാട്ടുപാടി. അവന്റെ മകൻ കിടക്കുക. 11 മണിയായില്ലേ? കിടക്കുക. എന്താണ് കൊറ്റ പൊന്നെ? അബ്ബൂ ഇന്ന് കേക്കണ്ടേ? 11 മണിയായില്ലേ? ഒരു ഉമ്മര. ചിരിക്കാൻ തുടങ്ങി. രാത്രി പാട്ട് പാടാൻ പറ്റില്ല. രാത്രി ഉറങ്ങണ്ടേ? ഒരു ഉമ്മ ഡാഡി. ഇത് രാത്രിയാണ്. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? രാത്രി 11:30ആയി. ഒങ്ങണ്ടേ? കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? ഓ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? രാത്രി 11 ആയില്ലേ? എത്ര കാക്കയെന്ന് കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? മതി സമയം എത്രയായി? കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? ചുറ്റുമണി കണ്ണ് ചുറ്റൂടി. ഒരു കാക്ക കൂടുതലുണ്ട്. മതിയുടെ മുത്തേ. ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് പറ. ഹലോ
ഞാൻ കന്നിട്ടിട്ടുള്ള കുറ്റിയാണ് 9 മാസം കഴിഞ്ഞിട്ടുള്ളൂ മതി മതി. ഇത് ഒരു പണം കൊടുത്ത് പണ്ടത്തെ കൊട്ടുന്നൊരു പഴമൊഴി ഉണ്ടേ. ഒരു പണം കൊടുത്ത് കൊട്ടിരുന്നിട്ട് 10 പണം കൊടുത്താലും കൊട്ടുന്ന മതിയടാ. ഇവിടെയാണ് സ്വിച്ച് പാട്ട് പാടുന്നത്. ചത്തമ്മനെ പാട്ട് പാടിപ്പിക്കണമെങ്കിൽ സ്വിച്ച് ഇവിടെയാണ്. കണ്ടോ? എനിക്ക് ഉറക്കം കണ്ണൂടെ വെള്ളം ഇറങ്ങി. ഓക്കെ ഗൈസ്, ഗുഡ് നൈറ്റ്.